അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ചെന്നൈയിലേക്കാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ചെന്നൈയെ മുക്കിയ ഒരു പ്രളയമൊക്കെ അവിടെ ഉണ്ടായി. ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും റെയിൽവേ സ്റ്റേഷൻ വീടാക്കി മാറ്റിയ ഒരു ഗ്രാമമുണ്ട് ചെന്നൈയിൽ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പ്രളയത്തിൽ ജീവനും കയ്യിൽ പിടിച്ചാണ് അത്തിപ്പട്ടു നിവാസികൾ പ്രളയം ഗ്രാമത്തെ വിഴുങ്ങിയ രാത്രി സമീപത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. മഴയൊക്കെ മാറി 6 ദിവസമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അരയ്ക്കൊപ്പം വെള്ളക്കെട്ടിലാണ് പ്രദേശവാസികളെല്ലാം. രാത്രിയായാൽ അന്തിയുറങ്ങാൻ 500ഓളം കുടുംബങ്ങളുള്ള ഈ ഗ്രാമത്തിൽ ഈ റെയിൽവേ സ്റ്റേഷൻ അല്ലാതെ വേറൊരു ഇടവുമില്ല എന്നുള്ളതാണ് സത്യം. தெரியல, ஆனா வரைஞ்சாங்க. இன்னும் இது வரையல. கண்ணு வரைஞ்ச முடிச்சு இது வரைஞ்சிட்டாங்க. ஆனா இது ஒன்று அப்புறம் இன்னொன்று வரைஞ்சாங்க. இது இது அப்புறம் இது அப்புறம் வரைஞ்சாங்க. எடுக்க முடியல, ரொம்ப தண்ணி வந்ததுனால எல்லாமே உள்ளே விட்டுட்டு வந்தோம். தண்ணி வந்து இது வரைக்கும் இருக்கு. தண்ணி ஒரு வாரமாக நிற்கிறோம். 5 நாளா யாரை வந்து எட்டி பார்த்து கிடையாதுங்க. என்ன சாப்பாடு எதுவுமே கிடையாது. ஒன்றுமே இல்லாத உட்காந்துக்கிறோம். நைட் பகல உட்காந்துக்கிறோம். கரண்ட்டே கிடையாது. தண்ணி எக்கச்சக்கமாகுது. இட்டு பொசரம் தண்ணி, ஒன்றுமே எங்களுக்கு சாப்பாட்டு வசதி இல்லை, எந்த வசதியுமே இல்லை. இந்த பிளாட்பாரத்துலேயே உட்காந்துட்டுருக்கோம். ஒரு 7-8 நாள் ஆச்சு நாங்கள்லாம் குளிச்சு. ₹5 ടിക്കറ്റുകൾ കണ്ടോ? ഇത് വെറും ടിക്കറ്റുകളല്ല. മഴ പെയ്ത് സർവ്വതും മുങ്ങിയപ്പോൾ ഇവർക്ക് തുണയായതും ഒരു നേരം ഉറങ്ങാൻ തണലായതും ഈ റെയിൽവേ സ്റ്റേഷനും ഈ പ്ലാറ്റ്ഫോമുമാണ്. ചെന്നൈ അത്തിപ്പട്ട് പുതുനഗറിൽ നിന്നും ക്യാമറമാൻ നല്ല മുരുകനൊപ്പം വിനയ് ഉണ്ണി, മാതൃഭൂമി ന്യൂസ്. വിനയ്, ഗുഡ് മോർണിംഗ് വിനയ്. കാണുമ്പോൾ വളരെ കഷ്ടമാണ്. എന്തൊരു ദുരവസ്ഥയാണ് മനുഷ്യൻ്റേത് എന്നുള്ളതാണ് ഓർത്തു പോകുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ 5-6 ദിവസമായിരിക്കുന്നു ആ ഒരു പ്രളയം ചെന്നൈയിൽ നടന്നു കഴിഞ്ഞിട്ട്. പക്ഷേ ഇനിയും അതിൽ നിന്ന് മുക്തി നേടാതെ ഇത്രയും കുടുംബങ്ങൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അന്തി ഉറങ്ങുന്നു എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. അവർ തന്നെ പറയുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ചിട്ടൊക്കെ ദിവസങ്ങളായി എന്ന്, നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ടൊക്കെ. അപ്പോൾ നമുക്ക് തന്നെ അറിയാലോ നമ്മൾ ഈ ഒരു അവസ്ഥയിലൂടെ പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളുടെ മനോനില എന്നുള്ളത്. ഒപ്പം തന്നെ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യവുമുണ്ട്. പോയസ് ഗാർഡൻ അടക്കം പിറ്റേ ദിവസം തന്നെ വൃത്തിയാക്കി കഴിഞ്ഞതാണ് ചെന്നൈ ഭരണകൂടം. അപ്പോഴാണ് ഈ ഒരു ദുരവസ്ഥയിൽ ഇത്രയും കുടുംബങ്ങളും ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ അന്തി ഉറങ്ങുന്നത്. സേതു പറഞ്ഞതിൽ തന്നെ തുടങ്ങാം. അതായത് മന്ത്രിമാർ സഞ്ചരിക്കുന്ന വഴി, അല്ലെങ്കിൽ കാണുമ്പോൾ ഭംഗിയുള്ള വലിയ വലിയ ആളുകൾ താമസിക്കുന്ന പോയസ് ഗാർഡൻ പോലെയുള്ള വലിയ വലിയ കോളനികൾ, അതൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ചെന്നൈ കോർപ്പറേഷൻ്റെ ജീവനക്കാർ ഒന്ന് വൃത്തിയാക്കിയെടുത്തത്. പക്ഷേ ഇത് ഈ അത്തിപ്പട്ട് പുതുനഗർ എന്ന് പറയുന്നത് ചെന്നൈക്ക് ഏറ്റവും വടക്കറ്റത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. അവിടെയുള്ളവർ വെറും സാധാരണക്കാരാണ്, ദിവസക്കൂലിക്ക് ജോലിയെടുക്കുന്നവരാണ്. അവരിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് പോലും അന്വേഷിച്ച് അവിടെ ഒരാൾ പോലും എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ ഇന്നലെ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇവരുടെ ഒരു ജീവിതം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം സംസാരിച്ച പെൺകുട്ടി സന്ധ്യ എന്നാണ് പേര്. 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ചെയ്യുന്നത് കുറേ കാർട്ടൂൺ പുസ്തകം എടുത്ത് അതൊക്കെ വരച്ച് തീർക്കുകയാണ്. കാരണം അവൾക്ക് ഏറ്റവും ഇഷ്ടം അവൾക്ക് കാർട്ടൂൺ വരയ്ക്കാനാണ്. പക്ഷെ അവളുടെ ഒരു അവസ്ഥ റെയിൽവേ സ്റ്റേഷനിലാണ് കഴിഞ്ഞ 6 ദിവസമായിട്ടും. അപ്പോൾ ജെന്നിഫർ ആയാലും അവരുടെ പാഠപുസ്തകങ്ങളെല്ലാം പോയി. ആരൊക്കൊപ്പം വെള്ളത്തിലായി
അവസ്ഥയിലായിരുന്നു കുറേ ദിവസങ്ങളായി. എല്ലാ പുസ്തകങ്ങളും പോയി. അവർ പറയുന്ന രോഗികളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. ആരും സഹായത്തിനായി എത്തി നോക്കുന്നില്ല. അവസാനമാണ് ഈ പ്രളയം മുങ്ങിയ രാത്രി ഇവർ അവിടെ ഏറ്റവും ഉയരത്തിലുള്ളത് ഈ അത്തിപ്പട്ട് പുതുനഗർ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ്. അവിടേക്ക് എല്ലാവരും ഓടിയെത്തിയത്. രാത്രിയായാൽ ഉറങ്ങാൻ വേറെ ഇടമില്ല. പക്ഷെ കൊതുകടിയാണെന്നാണ് രാത്രി പറയുന്നത്. ഉറങ്ങാൻ പോലും സാധിക്കാത്ത വളരെ ഭീകരമായ അവസ്ഥ. പകൽ പോലും കൊതുകുള്ള സ്ഥലമാണ്. ഇന്നലെ പോയപ്പോൾ അവർക്ക് നമുക്കത് അനുഭവപ്പെട്ടു. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ആ ഗ്രാമവാസികൾ. 500ഓളം കുടുംബങ്ങളുണ്ട്. എത്രയോ ആയിരക്കണക്കിന് പേരാണ് അവിടെ ദിവസവും വന്ന് രാത്രി അന്തി ഉറങ്ങുന്നത്. കുറച്ച് പേരൊക്കെ ഇപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി. കാരണം അവർക്ക് അന്നം എന്നുള്ളത് അവരുടെ ജോലിയെ ആശ്രയിച്ചാണ്. അപ്പോൾ അത് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് പലരും ജോലിക്ക് പോയി. ബാക്കിയുള്ളവർ ഇപ്പോഴും ആ അരക്കൊപ്പം വെള്ളത്തിലുള്ള കുടിലുകളിലും ഈ റെയിൽവേ സ്റ്റേഷനിലുമായി ഇപ്പോഴും അന്തി ഉറങ്ങുകയാണ്. വളരെ നിസ്സഹായമായ ഒരു അവസ്ഥയാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഭരണകൂടത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾക്ക് മുമ്പിൽ രണ്ടായി മാറ്റപ്പെടുന്ന ഒരു അവസ്ഥ. ഒരു വശത്ത് ലക്ഷറീസ് ലൈഫ് ജീവിക്കുന്ന അല്ലെങ്കിൽ അത്രയുള്ള ആൾക്കാരുടെ എല്ലാം തന്നെ വീടുകളും തെരുവുകളെല്ലാം വൃത്തിയാക്കിയെടുക്കുന്നു. മറ്റൊരിടത്ത് സാധാരണക്കാർ ഒരു എങ്ങനെയും ജീവിച്ചോട്ടെ, അവർ അവരുടെ ജീവിതം എങ്ങനെയും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ഭരണകൂടം തന്നെയാണ് വിനയ്. മനുഷ്യനെ രണ്ടായി കാണുന്ന ഭരണകൂടം തന്നെയാണ്. കാരണം ഒരു വശത്ത് ഈ പറഞ്ഞതുപോലെ അതിസമ്പന്നതയിൽ ജീവിക്കുന്നവരുടെ കോളനികളെല്ലാം ഒരു രാത്രി കൊണ്ട് വൃത്തിയാക്കുന്ന ഭരണകൂടം. 500 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം കഴിഞ്ഞ 6 ദിവസങ്ങളായി അവരുടെ ജീവനും ജീവിതവും ഒക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അവരിപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ അന്തി ഉറങ്ങുക എന്നൊരു ഗതികേടിലാണ്. അവരെ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇങ്ങനെ മാത്രമേ അതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. 2 രീതിയിൽ സമൂഹത്തെ ഭരണകൂടം കാണുന്നു. അല്ലാതെ ഇതിനെ വേറെ എന്ത് പറയാനാണ്? ശരി.